ഹായ് ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഒരു സ്പെഷ്യൽ ടേസ്റ്റ് ഉള്ള ചിക്കൻ മസാലയാണ്. ഈ ചിക്കൻ മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 500 ഗ്രാം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. എല്ലോട് കൂടിയിട്ടുള്ള ചിക്കൻ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇനി ചിക്കൻ ഒന്ന് നമുക്ക് മാരിനേറ്റ് ചെയ്തെടുക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു 2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു ടീസ്പൂൺ പെപ്പർ പൗഡർ, പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി എല്ലാതും കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഈ ചിക്കൻ ഒരു 30 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ മാറ്റിവെക്കാം. ഇനി നമുക്കൊരു പാൻ വയ്ക്കാം. ഇതിലേക്ക് നന്നായിട്ട് പഴുത്ത 2 തക്കാളി ഇട്ട് കൊടുക്കാം. ഒരു 3 പച്ചമുളക് അതിട്ട് കൊടുക്കാം. പച്ചമുളക് ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ചെറിയ കഷ്ണം പട്ട, ഒരു 4 ഗ്രാമ്പു, ഒരു 3 ഏലക്കായ ഇതിട്ട് കൊടുക്കാം. ഇനി 2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതും കൂടിയും ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി 1¼ ടീസ്പൂൺ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് ഈ തക്കാളി നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒന്ന് മൂടി വെക്കുക. തക്കാളി ഒന്ന് കുക്കായി കഴിഞ്ഞാല് ഒന്ന് മാഷ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം വീണ്ടും മൂടി വെച്ച് ഒരു 12 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കാം. സ്ട്രെയിൻ ചെയ്തെടുക്കാം. ഇനി നമുക്കൊരു പാൻ വയ്ക്കാം. ഇതിലേക്ക് നമ്മുടെ ഗ്രേവി ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു കഷ്ണം ബട്ടർ അതിട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു ലോ ഫ്ലെയിമിൽ 1 മിനിറ്റ് നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു 5 ടേബിൾ സ്പൂൺ ഫ്രഷ് ക്രീം ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് 1 മിനിറ്റ് ഒരു ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം. ഇനി ഒരു 1/2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 1 ടീസ്പൂൺ കസൂരി മേത്തിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യുക. 2 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇത് കുക്ക് ചെയ്തെടുക്കാം. അപ്പൊ നമ്മുടെ ഗ്രേവി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്കിത് മാറ്റിവെക്കാം. ഇനി ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഓയിൽ ചൂടാവുമ്പോൾ 2 മീഡിയം സൈസ് സവോള ചെറുതാക്കി കട്ട് ചെയ്തതാണ്, അതിട്ട് കൊടുക്കാം. ഇനി സവാള ലൈറ്റ് ബ്രൗൺ കളർ ആവണ വരെ നമുക്ക് വഴറ്റിയെടുക്കാം. ഇപ്പൊ സവാള ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി ചിക്കൻ ഒരു 3-4 മിനിറ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ചിക്കനിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി അതിട്ട് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. മുളക് പൊടിയുടെയും മല്ലിപ്പൊടിയുടെയും ഒക്കെ പച്ചമണം മാറുന്ന വരെ നമുക്കിത് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ച ഗ്രേവി ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ചിക്കൻ മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം. ഇപ്പൊ നമ്മുടെ ചിക്കൻ കറി നന്നായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്.
ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കസൂരി മേത്തിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഈ രണ്ട് മിനിറ്റിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പൊ നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നല്ല അടിപൊളി ടേസ്റ്റ് ആണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. താങ്ക് യു.